പ്രിയമുള്ള സുഹൃത്തുക്കളെ, എൻ്റെ വാട്സപ്പിൽ വന്നൊരു കവിത എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തി. സാഹചര്യം കൊണ്ട് പ്രവാസിയാകേണ്ടി വന്ന ഒരച്ഛൻ ആയുഷ്കാലം മുഴുവനും മക്കൾക്ക് വേണ്ടി ജീവിക്കുക. പിന്നീട് വാർദ്ധക്യത്തിൽ അച്ഛനെ തെരുവിലിറക്കുന്ന മക്കൾ. ഈ വരികൾ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ കവിത ഇവിടെ ഒന്ന് ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ കവിത ചൊല്ലി വലിയ പരിചയമൊന്നുമില്ല, എങ്കിലും ഈ വരികളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കണം. ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ വിനയം എന്നോട് ക്ഷമിക്കുക. മക്കൾക്കു വേണ്ടി ഞാൻ കാശു നേടി, അതുകൊണ്ടവർ ഇംഗ്ലീഷു നേടി. ഇന്നവർ എൻ്റെ നീർപ്പൊക്കുന്ന കാലിന് സ്വപ്നത്തിൽ പോലും എനിക്കു പേടി. ഊണുമുറക്കമില്ലാതെ ഞാൻ നേടിയ ഇതൊക്കെ അവർക്കു വിധിച്ചു നൽകി. മക്കൾക്കു ഞാൻ ഭാരമാവാതിരിക്കുവാൻ വീടൊന്നു മാത്രം ഞാൻ ബാക്കിയാക്കി. ഈടെ ഇവിടെ യോഗം നടക്കുന്നു, ചർച്ചകൾ പലതും നടന്നിടുന്നു. ചർച്ചയിൽ നല്ല പരസ്യം പറയുന്നു, മക്കൾ മരുമക്കൾ വാശിയോടെ. കൊച്ചിയിലുണ്ട് വൃദ്ധസദനം, ഇപ്പം കോഴിക്കോടുണ്ട് സേവാസദനം. കാര്യമെനിക്ക് മനസ്സിലായി, എൻ്റെ വീടിനും ഇന്നവർ നോട്ടമിട്ടു. ജീവന്റെ ജീവനാം എൻ്റെ മക്കൾ എന്നെ എങ്ങോ കളയുവാൻ വെമ്പുന്ന മക്കൾ. തളർച്ചയോടൊന്നു ഞാൻ ചാരിക്കിടക്കവേ ചാരു കസേലക്കും മുറുമുറുപ്പ്. അറിയാതെ ഓർത്തു ഞാൻ പിറകിൽ ഉപേക്ഷിച്ച യൗവന ജീവിത കാലത്തെയും. അവളൊത്തു കഴിയേണ്ട യൗവന ജീവിതം മരുഭൂമിയിൽ ഞാനും നഷ്ടമാക്കി. പരിഭവ ദുഃഖ പരിദേവനങ്ങളും പലതും പറഞ്ഞു കരഞ്ഞവേളും. ഇതൊക്കെയും നമ്മുടെ മക്കൾക്കു വേണ്ടിയ ആശ്വസിപ്പിച്ചു പറഞ്ഞു ഞാനും. എന്നെ സ്നേഹിച്ചവൾ എല്ലാം സഹിച്ചവൾ എന്നെ തനിച്ചാക്കി യാത്രയായി. സ്വർഗത്തിൽ നിന്നവൾ എന്നെ വിളിക്കുന്നു, മക്കളിൽ ഇവിടെ ഇങ്ങോട്ടു പോരൂ. മരണമാസന്നമായ ഉപദേശമുണ്ട് ഇന്നെൻ്റെ മക്കൾക്കു നൽകിടുവാൻ. ആയുസ്സും ജീവിതം നഷ്ടമാക്കിയിട്ടാരും സമ്പാദിക്കല്ലേ മക്കൾക്കു വേണ്ടി. അവരെ പടച്ചവൻ ഈശ്വരനാണെങ്കിൽ അവർക്കുള്ളതെങ്ങനെ വന്നു ചേരും. മക്കളെ നോക്കേണ്ടെന്നർത്ഥമില്ല, അതിനായി കളയേണ്ട ജീവിതം എന്നു സാരം. മാതാപിതാക്കൾക്കു നന്മ ചെയ്യാത്തോർ ഇല്ല സ്വർഗം എന്ന വേദവാക്യം. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാത്തോർക്കില്ല സ്വർഗം എന്ന് വേദവാക്യം. താങ്ക് യു.